വെച്ചിട്ടുള്ള ഇമോജി ഈറ്റിംഗ് ആണ്. ആദ്യം തന്നെ നൂഡിൽസ് ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പതിവ് പോലെ ഇന്നും സോസ് ഇല്ലേ. അടുത്തത് ക്യാരറ്റ് ആണ്. ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കുന്നത് കണ്ണിന് നല്ലതാന്നൊക്കെ കേട്ടിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ചിക്കൻ ഫ്രൈ ആണ്. ഇതൊരു രക്ഷയില്ലാത്ത സാധനമായിരുന്നേ. അത് കഴിഞ്ഞ് കുക്കുംബർ ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ബ്രെഡ് സാൻഡ്വിച്ച് ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അടുത്തത് പച്ചമുളകാണ് കഴിക്കുന്നത്. ചെറിയ കടി കടിച്ചപ്പോഴത്തേനും കണ്ണി കൂടെ പൊന്നീച്ച പാറി. നമ്മുടെ ലാസ്റ്റ് ഇമോജി എഗ് ഓംപ്ലേറ്റ് ആണ്. പിന്നെ നമ്മുടെ ഗിവ് അവേന്റെ കാര്യം മറന്നിട്ടില്ല കേട്ടോ. നാളെ നമ്മുടെ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്ന ഡേറ്റ് പറയുന്നതാണ്.